ഡിയർ ലിസണേഴ്സ്, ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ടാട്ടോ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലിരിക്കുന്നത്. നമ്മുടെ എയർലൻഡ് FM ലോഞ്ച് ചെയ്തിട്ട് ഒരു മാസം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ ഈ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഞാൻ ഈ ആഴ്ചത്തെ ഡയലോഗസിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയും കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ സൗത്ത് ഡബ്ലിൻ കൗണ്ടി കൗൺസിലിൻ്റെ മേയറായ ശ്രീ ബേബി പാരപ്പാടൻ. അദ്ദേഹം ഈ ഒരു കൗണ്ടിയിൽ നടത്തിയിരുന്നിട്ടുള്ള ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ ഒത്തിരി കൺസേണിനെ കുറിച്ച് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാരൻസിൻ്റെ 3 മാസത്തെ വിസിറ്റിംഗ് വിസയുടെ കാര്യം, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്മാരുടെ സ്പൗസ് ജോയിനിങ് വിസയുടെ കാര്യം, അങ്ങനെ ഒത്തിരി നമ്മുടെ മലയാളികളുടെ കൺസേണിനെ കുറിച്ച് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഷോയും കൂടിയാണ്. അപ്പോൾ ഈ വരുന്ന വ്യാഴാഴ്ചത്തെ ഡയലോഗസ്റ്റ് കേൾക്കാൻ മറക്കണ്ട. സമയം രാവിലെ 11 മണി മുതൽ 1 മണി വരെ. നമ്മുടെ എയർലൻഡ് FM, മലയാളത്തിന്റെ ഹൃദയതാളം.